സ്വപ്നം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ സൺഡേയിലെ കുറച്ച് മോർണിംഗിലെ വിശേഷങ്ങളാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അതിനു മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, നിങ്ങൾക്ക് വീഡിയോസ് ഒക്കെ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. അപ്പൊ നമ്മൾ നേരെ അടുക്കളയിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ അടുക്കളയിൽ ദേനാ നമ്മുടെ ചോറിനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പൊ നന്നായിട്ട് തിളച്ചു വരുന്നുണ്ട്. ഇനി നമുക്ക് അരി ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പൊ ഇന്ന് ഞായറാഴ്ച ആയ കാരണം തന്നെ ഇത്ര ലേറ്റ് ആയിട്ടാണ് ചോറൊക്കെ വെക്കുന്നത് കേട്ടോ. അല്ലെങ്കിൽ നേരത്തെ തന്നെ ചോറൊക്കെ ആവും. പക്ഷെ ഇന്ന് ഞായറാഴ്ച ആയ കാരണം കൊണ്ട്, ഞായറാഴ്ച ഹോളിഡേ അല്ലേ, അത് കാരണം കൊണ്ട് തന്നെ നമ്മൾ നേരം വൈകിട്ടാണ് എണീക്കുക. അപ്പൊ ഇതേ കുക്കറിലെ മുതിരക്കുള്ള മുതിരപ്പേരിയാണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കുന്നത്. അപ്പൊ മുതിര വിസിലടിക്കുന്നുണ്ട്. അപ്പൊ പിന്നെ മുതിരും വേറെ എന്തെങ്കിലും മീൻകറി വെക്കാനാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പൊ മീൻകാരൻ വന്നിട്ട് മീൻ മേടിച്ചിട്ട് വേണം വെക്കാൻ. പിന്നെ നമ്മുടെ ചോറിന്റെ മുകളിൽ ഇങ്ങനൊരു പാത്രം വെക്കണത് ചൂടുവെള്ളമാണ് കേട്ടോ. ചൂടുവെള്ളം നമ്മൾ തിളപ്പിച്ച വെള്ളം കുടിക്കണത് അതിന് വേണ്ടിയിട്ട് വെക്കണതാണ്. അപ്പൊ ഇത് പെട്ടെന്ന് നമുക്ക് ഇതിന്റെ മുകളിൽ തന്നെ ആവുമ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ചൂടായി കിട്ടില്ലേ. എന്നിട്ട് നമ്മൾ ഗ്യാസിൽ വെച്ചിട്ട് ഒന്നുകൂടി ഒന്ന് തിളപ്പിച്ചു കൊടുക്കും. പിന്നെ നമ്മളിന്ന് രാവിലെ ഉണ്ടാക്കുന്നത് പൂരിയാണ് കേട്ടോ. അപ്പൊ പൂരിക്കുള്ള മാവാണ് ഞാനിങ്ങനെ കുഴച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതേ മാവ് കുഴച്ചെടുത്തത് നമ്മൾ പരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ പരത്തി കൊടുക്കുക, അമ്മ ഉണ്ടാക്കുകയാണ് ചെയ്യാൻ പോണത്. അപ്പൊ അതേ എണ്ണ നന്നായിട്ട് ചൂടായിട്ട് വരുന്നുണ്ട്. അപ്പൊ ഇതില് എനിക്ക് പൂരി ഉണ്ടാക്കാൻ ഭയങ്കര പേടി കേട്ടോ. കൈമ്മയ്ക്കൊക്കെ ഇങ്ങനെ തെറിച്ചു വരും. അപ്പൊ അമ്മയ്ക്കാണെങ്കിൽ നല്ല എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ട് ഉണ്ടാക്കിയിട്ട്. അപ്പൊ അമ്മയാണ് ഉണ്ടാക്കണത്, ഞാൻ പരത്തി കൊടുക്കുകയാണ് ചെയ്തത് കേട്ടോ. അപ്പതേ നമ്മുടെ പൂരി ഉണ്ടാക്കലൊക്കെ ഏകദേശം കഴിഞ്ഞു വരുന്നുണ്ട്. അപ്പതേനാന്ന് നമ്മൾ ഫ്രിഡ്ജിൽ ചെമ്പല്ലി ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ മീൻ നമ്മൾ അയലക്കറി വെക്കാനും ചെമ്പല്ലി വറക്കാനുമാണ്. അപ്പതേ നമ്മുടെ മുതിര വേവിച്ചു വെച്ചത് ഇനി കാച്ചണം. പിന്നെ നമ്മുടെ പൂരിക്കുള്ള മസാല ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഇന്ന് മസാല ഉരുളക്കിഴങ്ങ് കൊണ്ട് ഒരു മസാലക്കറിയാണ് ഉണ്ടാക്കിയത്. ഇങ്ങനെ മഞ്ഞ കളറിലുള്ളത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ നമ്മുടെ മീൻകാരനെ നമ്മൾ മേടിച്ചത് അയിലയാണ്. അപ്പൊ അയിലക്കുള്ള കാര്യങ്ങളൊക്കെ കറി വെക്കാനുള്ളതൊക്കെ ഇവിടെ ശരിയായിക്കൊണ്ടിരിക്കുന്നു. പിന്നെ നമ്മൾ അതിനിടയിൽ നല്ല വിശപ്പ് വന്നു കേട്ടോ. വിശപ്പ് വന്നപ്പോൾ ഞാൻ രണ്ട് പൂരിയും മസാലക്കറിയും പിന്നെ ഒരു ഗ്ലാസ് കട്ടൻ ചായ എടുത്തിട്ടുണ്ട് കഴിക്കാനായിട്ട്. അപ്പൊ എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ പൂരി മസാലയായിട്ട് കഴിക്കാനായിട്ട്. അപ്പൊ ഇനി നമുക്ക് പൂരി മസാലയും കഴിക്കാം. അപ്പൊ ഇപ്പൊ ഏകദേശം ഒരു 9 മണി 9:30 ആയി കേട്ടോ. അപ്പോഴാണ് ഞാൻ ചായ കുടിക്കുന്നത്. വെറുതെ കുഞ്ഞൊക്കെ നേരത്തെ തന്നെ ചായ കുടിച്ച് കഴിക്കുകയാണെങ്കിൽ ഭയങ്കര വിശപ്പായിരുന്നു കേട്ടോ. അപ്പൊ തേന നമ്മുടെ മീൻകൂട്ടാൻ നന്നായിട്ട് തിളച്ചിങ്ങനെ വരുന്നുണ്ട്. അപ്പൊ നല്ല സ്മെല്ലാണ് കേട്ടോ മീൻകൂട്ടാൻ്റെ. അപ്പൊ ഇനി നമുക്ക് മീൻകൂട്ടാനൊക്കെ കാച്ചണം, എന്നിട്ട് നമുക്ക് അടുത്ത കാര്യങ്ങൾ നോക്കാം. അപ്പൊ നമ്മുടെ പണികളൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പൊ ഇനി നമ്മള് ചോറിനാൻ പോവാണ്, ഉച്ചയായിട്ട്. അപ്പൊ ഉച്ചത്തെ ചോറിന് വേണ്ടി കുറച്ചേരം കിടന്ന് ഉറങ്ങണം കേട്ടോ. എന്നിട്ടാണ് നമ്മള് 4 മണിയിലെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പോകുന്നത്. അപ്പൊ നമുക്ക് ഭക്ഷണം കഴിക്കാൻ പോവാം. അപ്പൊ നമുക്ക് എന്തൊക്കെയാണ് സ്പെഷ്യൽ നോക്കാം. അപ്പൊ സ്പെഷ്യലായിട്ട് നമ്മുടെ മീൻകറിയാണ് കേട്ടോ. അപ്പൊ മീൻകറി ദേ നല്ല അയലക്കറി ഉണ്ട്, പിന്നെ നമ്മുടെ ചെമ്പല്ലി വറുത്തതുണ്ട്, പിന്നെ നമ്മുടെ മുതിര. എനിക്ക് ഇങ്ങനെ കുത്തിമുളക് ഇട്ടിട്ടുള്ള മുതിര കൂട്ടാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. മുതിരപ്പേര് നല്ല ഇഷ്ടമാണ്. അപ്പൊ ഞാന് രണ്ട് കയ്യില് ചോറെടുത്തിട്ടുണ്ട്. അപ്പൊ ഉച്ചയായപ്പോഴേക്കും കുറച്ചും കൂടി വിശന്നു കേട്ടോ. നമ്മൾ രാവിലെ രണ്ട് പൂരി മാത്രമേ കഴിച്ചിട്ടുള്ളൂ. അപ്പൊ നല്ല വിശപ്പ് ഉണ്ടായിരുന്നു. എന്നിട്ട് നമ്മൾ അതിലേക്ക് മീൻകറി ഒഴിച്ചു കൊടുത്തു. ഇപ്പൊ തന്നെ എന്റെ വായയിൽ വെള്ളം വരികയാണ് ഗൈസ്. അപ്പോ പിന്നെ നമ്മൾ പൊരിച്ച മീൻ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഈ മീനെ പല സ്ഥലങ്ങളിലും പല പേരാണ്. ചെമ്പല്ലി എന്ന് പറയും, പിന്നെ പുതുവാപ്പള എന്ന് പറയുന്ന കേട്ടിട്ടുണ്ട്, കിളിമീൻ എന്ന് പറയുന്ന കേട്ടിട്ടുണ്ട്. അപ്പൊ നിങ്ങളുടെ നാട്ടിൽ ഏത് പേരെങ്കിലും നിങ്ങൾ കമന്റ് ഒന്ന് ചെയ്തോളൂ കേട്ടോ. പിന്നെ നമ്മൾ മുതിരപ്പേര് ഇട്ട് കൊടുത്തിട്ടുണ്ട്, പിന്നെ ഒരു നെല്ലിക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതാണ് നമ്മുടെ ഉച്ചത്തെ ഭക്ഷണം. അപ്പൊ ഇനി നമുക്ക് ഭക്ഷണം കഴിക്കാം. ഉച്ചത്തെ വിഭവങ്ങളാണ് കേട്ടോ ഇത്. അപ്പൊ ഇനി നമുക്ക് വേഗം തന്നെ ഭക്ഷണം കഴിക്കാം. അതിനു മുന്നേ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഒക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ ഞാൻ മുകളിലേക്ക് നോക്കിയിട്ട് ടി വി കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇന്ന് ഉച്ച വരെയുള്ള കാര്യങ്ങളാണ് നമ്മുടെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പൊ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ ലൈക്ക് കമന്റ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇതുപോലെ നല്ല നല്ല വീഡിയോസ് ആയിട്ട് ഞാൻ ഇനിയും വരുന്നതായിരിക്കും. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.